പാർലൈറ്റാണ് വന്നേക്കുന്നത്. പാർലൈറ്റ് ഫുള്ള് ഓവർ ഹീറ്റായിട്ട് അതിൻ്റെ കവറും എല്ലാം ഡാമേജായി, LED മൊത്തം ഡാമേജ് ആയിട്ടിരിക്കുകയാണ്. അപ്പം നമുക്കിതിനകത്ത് LED മാറ്റാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല. LED ഓരോന്നായിട്ട് മാറ്റാൻ ഒത്തിരി LED പോയിട്ടുണ്ട്. ഇപ്പം 24 വോൾട്ടിൻ്റെ ഒരു LED പാനലാണ് ഇതിനകത്തിരിക്കുന്നത്. അപ്പം എൻ്റെ കയ്യിൽ സ്പെയറായിട്ട് ഇരിക്കുന്ന ഒരു 36 വോൾട്ടിൻ്റെ LED പാനലാണ്. ഇതിനകത്ത് LEDകളെല്ലാം ഡാമേജായി. നമുക്കിനി ഈ ബോർഡ് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പം ഇതിന് പകരം ഞാൻ 36 വോൾട്ടിൻ്റെ LED എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കുകയാണ്. ഇതിനകത്തിരിക്കുന്ന SMPS കണ്ടോ 23 വോൾട്ടിൻ്റെ SMPS ആണ് ഇതിനകത്തിരിക്കുന്നത്. ഞാൻ ഇതിനകത്തൊരു ബക്ക് ബൂസ്റ്റർ ബോർഡ് വെച്ചിട്ട് നമ്മുടെ 36 വോൾട്ടിൻ്റെ പാനൽ എങ്ങനെ കത്തിക്കാമെന്നൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാണ്. ഒരു പരീക്ഷണം എന്ന രീതിയിൽ ചെയ്യുകയാണ്. ആദ്യമായിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഒന്ന് ചെയ്ത് നോക്കാം എങ്ങനെയാണ് വർക്ക് ചെയ്യുമെന്ന്. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള പുതിയ LED പാനലാണ്. ഇത് 36 വോൾട്ടിൻ്റെയാണ്. 36 വോൾട്ട് പാർലൈറ്റിൻ്റെ LED പാനലാണ്. 54 LED വരുന്ന 36 വോൾട്ട് ആണ് ഇതിൻ്റെ വോൾട്ടേജ്. അപ്പം നമുക്ക് കണക്ട് ചെയ്ത് നോക്കാം. ഇതിനകത്ത് ഇൻപുട്ട് വരുന്നത് 36 വോൾട്ട് പോസിറ്റീവും പിന്നെ ഗ്രൗണ്ടാണ് കൺട്രോൾ ചെയ്യുന്നത്. ഓരോ RGB കൺട്രോൾ വരുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ഇരിക്കുന്ന ബക്ക് ബൂസ്റ്റർ ഞാൻ SMPS കണക്ട് ചെയ്തിട്ട് അതിൻ്റെ വോൾട്ടേജ് 36 വോൾട്ടിലേക്ക് സെറ്റ് ചെയ്യുകയാണ്. അപ്പം അതിൻ്റെ പ്രീസെറ്റ് തിരിച്ചിട്ട് ഒരു 36 ഒരു കുറച്ചുകൂടെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഒരു 36.3 വോൾട്ടിലേക്ക് 3-4 വോൾട്ട് അപ്പോഴത്തേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് LED ഇതിനകത്തേക്ക് കണക്ട് ചെയ്യാം. ഇതിനകത്ത് നമ്മുടെ പഴയ LED പാനലിൽ നിന്ന് വയറുകളെല്ലാം അഴിച്ചിട്ട് നമ്മുടെ 36 വോൾട്ടിൻ്റെ പാനലിലേക്ക് സോൾഡർ ചെയ്യണം. അപ്പം അതിനകത്ത് RGBയുടെ ഗ്രൗണ്ട് വയറുകളെല്ലാം കണക്ട് ചെയ്യുന്നു. പിന്നെ നമുക്ക് 36 വോൾട്ടാണ് ഇതിനകത്ത് പോസിറ്റീവ് ഇൻപുട്ട് വരുന്നത്. അത് നമ്മുടെ ബക്ക് ബൂസ്റ്ററിൽ നിന്ന് ഇടുക. അപ്പം സോൾഡറിങ് വെച്ച് ഓരോ വയറും അഴിച്ചിട്ട് നമ്മുടെ പുതിയ പാനലിലേക്ക് കണക്ട് ചെയ്യണം. അപ്പം കണക്ഷനെല്ലാം പ്രോപ്പറായിട്ട് സോൾഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ പാനലിൻ്റെ ബാക്കിൽ തന്നെ നമ്മുടെ ബക്ക് ബൂസ്റ്ററിൻ്റെ ബോർഡ് സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ചുമന്ന വയർ കാണുന്നത് ബക്ക് ബൂസ്റ്ററിൽ നിന്ന് ഞാൻ ഔട്ട് എടുത്തേക്കുവാണ്. അതിൻ്റെ പോസിറ്റീവ് ഔട്ട് നമ്മുടെ കൺട്രോൾ ബോർഡിൽ നിന്ന് വരുന്ന 24 വോൾട്ട് നമ്മുടെ ബക്ക് ബൂസ്റ്ററിൻ്റെ ഇൻപുട്ടിലേക്കും കൊടുത്തിട്ടുണ്ട്. ഇൻപുട്ടിൽ കൊടുത്തിട്ട് അതിൻ്റെ ഔട്ട് പോസിറ്റീവ് എടുത്തിട്ട് നമ്മുടെ പാനലെല്ലാം കണക്ട് ചെയ്തു. ഞാനത് ബക്ക് ബൂസ്റ്റർ ബോർഡ് നമ്മുടെ LED പാനലിൻ്റെ ബാക്കിലായിട്ട് അങ്ങ് ഫിക്സ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്കിത് മൊത്തത്തിൽ ഒന്ന് ഫ്രെയിമിൽ സെറ്റ് ചെയ്തിട്ട് നോക്കാം. ഞാനിപ്പോൾ അത് നമ്മുടെ LED പാറിൻ്റെ അകത്ത് ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം LED പാനൽ ആ ഫ്രെയിമിൽ സെറ്റ് ചെയ്തു. വയറിങ് എല്ലാം കറക്റ്റ് ചെയ്തിട്ടേക്കാണ്. ഈ വയറാണ് നമ്മുടെ കൺട്രോൾ ബോർഡിലോട്ട് പോകുന്നത്. പാർലൈറ്റിൻ്റെ കൺട്രോൾ ബോർഡിലോട്ട് പോകുന്ന വയറാണ്. നമ്മുടെ പാർലൈറ്റിൻ്റെ 24 വോൾട്ട് ഔട്ട് വരുന്നത് നമ്മുടെ ബക്ക് ബൂസ്റ്ററിൽ കൊടുത്തിട്ട് ബക്ക് ബൂസ്റ്ററിൽ നിന്ന് 36 വോൾട്ടാണ് നമ്മുടെ LED പാനലിനകത്തോട്ട് കൊടുത്തേക്കുന്നത്. അതേപോലെ ബക്ക് ബൂസ്റ്ററിൻ്റെ നെഗറ്റീവ് ഡയറക്റ്റ് SMPS കൊടുത്തേക്കുന്നു. ഇത് നമ്മുടെ കൺട്രോൾ ബോർഡിനകത്തോട്ടുള്ള സപ്ലൈ ആണ് 24 വോൾട്ട്. പിന്നെ ഞാനത് കൺട്രോൾ ബോർഡിൽ കണക്ട് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്യുകയാണ്. അപ്പം സംഗതി സക്സസ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഇങ്ങനെ നമുക്ക് കറക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ കൺട്രോൾ പാനലിൽ നിന്ന് LED പാനലിലേക്ക് വരുന്ന വയറാണ്. അതിൻ്റെ നമ്മൾ 24 വോൾട്ട് ബക്ക് ബൂസ്റ്ററിലേക്ക് കൊടുത്തിട്ട് അതിൽ നിന്നുള്ള 36 വോൾട്ടാണ് നമ്മുടെ LED പാനലിലേക്ക് കൊടുത്തേക്കുന്നത്. നെഗറ്റീവ് ഡയറക്റ്റ് SMPSൽ കൊടുത്തേക്കുന്നു. പിന്നെ SMPSലേക്കുള്ള 24 വോൾട്ട്. അപ്പം നമുക്കിത് കൺട്രോൾ ബോർഡുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഒന്ന് ഓണാക്കി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പം കൺട്രോൾ ബോർഡുമായിട്ട് കണക്ട് ചെയ്ത് ഓണാക്കിയേക്കാണ്. ഞാനിത് ഫുള്ള് ഫിക്സ് ചെയ്യുന്നില്ല. ഞങ്ങൾ ഇത് ടെസ്റ്റ് ചെയ്ത് കാണിച്ചതാണ്. നമ്മുടെ സപ്ലൈ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ആർക്കെങ്കിലും വേണമെങ്കിൽ ചെയ്ത് നോക്കാവുന്നതാണ്. ഇങ്ങനെ നമുക്ക്
LED പാനൽ മാറേണ്ടി വരുമ്പോൾ കറക്റ്റ് വോൾട്ടേജിൻ്റെ പാനൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ പ്ലേസിൽ 24-ൻ്റെ ആണെങ്കിൽ നമുക്ക് ബക്ക് ഡൗൺ കൺവെർട്ടർ വെച്ചിട്ട് 36 വോൾട്ടിൽ നിന്ന് അങ്ങനെയും ചെയ്യാവുന്നതാണ്. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. ഇത് ചെയ്ത് നോക്കാവുന്നതാണ് ആർക്ക് വേണമെങ്കിലും. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.